ശ്രീഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സംസരസ്വത്യേ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനീ നിൻപാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം. സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവജസ്സരോജമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദൈരഹരകപ്പേവീയമനം മുത ഭൂയാത് ഭാരത പങ്കജം കലിമല പ്രദ്വംസിന ശ്രേയസേ. ഭൃഗുകുല വിസ്താരം. സൂതനും അവരോടു ചൊല്ലിനാനതു നേരം വേദാവിൻ മകൻ ഭൃഗൂജൻ ച്യവനനും ച്യവനനുടെ സുതൻ പ്രമതി മുനിവരൻ അവനും ഘൃതാജിയിലുണ്ടായിരുരു നാമം. മറ്റുമുണ്ടൊരു പുത്രൻ ശുനകനെന്നു നാമം. കുറ്റമില്ലാത മുനി ശൗനകനവൻ മകൻ ഇത്തം ചൊന്നതു നേരം താപസനരുൾ ചെയ്തു വിസ്തരാൽ ചൊല്ലിയിടേണം ച്യവനോദ്ഭവമെല്ലാം. ച്യവനോദ്ഭവവും വന്യനാശവും. എങ്കിലോ പുലാമാഖ്യ ഭൃഗുപത്നിയും ഗർഭം ഭംഗിയിൽ ധരിച്ചിരിക്കുന്നൊരു കാലത്തിങ്കൽ ചെന്നിതു പുലോമാഖ്യനായ രാക്ഷസനപ്പോൾ നന്നാകുന്നത് അതിഥി പൂജകളും ചെയ്താളവൾ. ഭൃഗുപത്നിയെ കണ്ടു രാക്ഷസപ്രവരനും മകരധ്വജപരവശനായതു നേരം കുണ്ഠത്തിലെരിയുന്ന പാവകൻ തന്നെ കണ്ടു വന്ദിച്ചു ചോദിച്ചിതു രാക്ഷസപ്രവരനും അഖില സുരവൃന്ദപതനാമായ പോറ്റി നിഖില ശുഭാശുഭ കർമ്മസാക്ഷിയും നീയേ തന്നൊങ്കിയാകും ഇവൾ ഭൃഗുതൻ പത്നിയെങ്കിൽ എന്നോടു സത്യമരുൾ ചെയ്യണം ഭഗവാനേ. താപസീ ഭൃഗുപത്നിയായതും ഇവളെന്നു ശോഭ തേടിയിടുമഗ്നി ഭഗവാനരുൾ ചെയ്തു. ഞാൻ ഇവൾ തന്നെ വേൾപ്പാൻ ഭാവിച്ചു വാഴും കാലം താനതിൻ മുമ്പേ ഭൃഗു വേട്ടുകൊണ്ടതു മൂലം കൊണ്ടുപോകുന്നേനെന്നു സൂകരവേഷവും കൈകൊണ്ടവൻ അവളെയും എടുത്തു നടകൊണ്ടാൻ. ഗർഭപാത്രസ്ഥനായോരർഭകനതു നേരം ഉദ്ഭവിച്ചാൻ തന്നെ നോക്കിനാൻ കോപത്തോടെ. നേത്രാഗ്നി തന്നിൽ ദഹിച്ചിടിനാൻ നിശാചരൻ മാർത്താണ്ഡസമനായ പുത്രനെ എടുത്തവൾ ആർത്തയായി വീർത്തു വീർത്തു കരഞ്ഞു കരഞ്ഞുള്ളിൽ ചീർത്ത വേദനയോടുമാശ്രമം തന്നിൽ ചെന്നാൾ. അശ്രുക്കൾ വീണു വധുസര എന്നൊരു നദി വിശ്രുതമായ തീർത്ഥമുണ്ടായിതതു കാലം വന്നൊരു ഭൃഗുമുനി വൃത്താന്തമെല്ലാം കേട്ടു തന്നെ പത്നിയോടു പിന്നെയും ചോദ്യം ചെയ്താൻ. നിന്നെ ഇന്നവളെന്നു ചൊന്നതാരവനോടു നിന്നെ രാക്ഷസനറിവാൻ അവകാശമില്ല. നിന്നുടെ പരമാർത്ഥം രാക്ഷസനോടു നേരെ ചൊന്നവൻ തന്നെ ശപിച്ചിടുവൻ നേരെ ചൊല്ലി. തന്നെ ഭർത്താവിത്തം ചൊന്നതു കേട്ടു ചൊന്നാൾ. വന്നി രാക്ഷസനോട് പറഞ്ഞു കൊടുത്തതും ക്രുധനായ അഗ്നി തന്നെ ശപിച്ചു ഭൃഗുമുനി. ശുദ്ധിയും അശുദ്ധിയും ഭേദമെന്നിയേ ഭവാൻ സർവവും ഭക്ഷിച്ചു പോകെന്നതു കേട്ട നേരം ഹവ്യവാഹനൻ താനും ഭൃഗുവിനോടു ചൊന്നാൻ. അന്യായമത്രേ ഭവാൻ ഇന്നെന്നെ ശപിച്ചതു. നിർണയം നരകമുണ്ട സത്യം ചൊല്ലിയിടുകിൽ സത്യത്തെയുപേക്ഷ ചെയ്ത സത്യം ചൊല്ലുന്നവർ പുത്രസന്തതികൾക്കുമില്ലൊരു നാളും ഗതി താൻ അറിഞ്ഞതു പറയായെങ്കിലും ദോഷമുണ്ടാം. ഞാനിവയറിഞ്ഞത്രേ പറഞ്ഞു മഹാമുനി. എന്നിവയറിയാതെ കോപേന ശവിച്ചതു നന്നല്ല. നിന്നെ കൂടെ ശവിക്കാം എനിക്കടോ. വിപ്രന്മാരോട് വിരോധം തുടങ്ങരുതെന്നു കൽപ്പിച്ചു ശമിക്കുന്നേനെന്നു നീ അറിയണം. ഞാനത്രേ പിതൃദേവാദികളെ സങ്കൽപ്പിച്ചു മാനവന്മാർ ചെയ്തിടും കർമ്മങ്ങൾക്കാധാരവും. ഞാനത്രേ ദേവന്മാർക്കു മുഖമായിടുന്നതും. ഞാനത്രേ വേദോക്തമം കർമ്മത്തിനാധാരവും. ഞാനത്രേ സർവലോക വ്യാപ്തനായിടുന്നതും. ജ്ഞാനികളിലുള്ളിലുള്ളോരജ്ഞാനം ദഹിപ്പതും. ഞാനത്രേ സർവസാക്ഷിഭൂതനായിടുന്നതും. ഞാനത്രേ ജന്തുക്കളെ സൃഷ്ടിക്കുന്നതും. പിന്നെ ഞാനത്രേ ജന്തുക്കളെ വർദ്ധിപ്പിച്ചിടുന്നതും. ഞാനത്രേ ജന്തുക്കളെ രക്ഷിക്കുന്നതും നിത്യം. ഞാനത്രേ ജന്തുക്കളെ ഭക്ഷിക്കുന്നതുമെടോ. ഞാനത്രേ സർവൌഷധ രസമുണ്ടാക്കുന്നതും. അക്ഷരകർമാദികൾക്കാദ്യക്ഷ്യമെനിക്കത്രേ. മുഖ്യദേവതാ പൂജയ്ക്കൊക്കെ മുമ്പെനിക്കത്രേ. അജ്ഞാനമുണ്ടാകരുതെനിക്കു നിന്നെപ്പോലെ വിജ്ഞാനസ്വരൂപൻ ഞാൻ എന്നതോർത്തു തുടങ്ങുന്നേൻ. നല്ലതു ശമമല്ലോ നല്ലവർക്കെല്ലാവർക്കും കല്യാണം അതിൽ പരമില്ലെന്നു വന്യദേവൻ ശാന്തനായി മറഞ്ഞതു കണ്ടൊരു മറയോരും ശാന്തചിത്തന്മാരായ മാമുനിജനങ്ങളും ആപതെന്തിതെന്നു തങ്ങളിൽ നിരൂപിച്ചു. ദേവകളോടു ചൊന്നാരുണ്ടായ വിശേഷങ്ങൾ. അഗ്നി തന്ന ഭാവത്താൽ മറഞ്ഞു കർമ്മങ്ങളും മഗ്നമായതു ലോകമാവാതാംബുതി തന്നിൽ.
സൃഷ്ടികർത്താവായിടും ബ്രഹ്മനോടിവയെല്ലാം ഒട്ടുമേ വൈകാതെ ചെന്നുണർത്തിക്കയും വേണം. കഷ്ടമെന്തിതിനെന്നൊരു കാരണമറിഞ്ഞീല, നഷ്ടമായിടും ഇപ്പോൾ അല്ലായെങ്കിൽ പ്രപഞ്ചവും. പെട്ടെന്നു ദേവാദികൾ അതു കേട്ടനന്തരം ക്ലിഷ്ടമാനസന്മാരായി സത്യലോകവും പുക്കാർ. ശിഷ്ടന്മാരാകും മുനിമാരും നിർജ്ജരന്മാരും സ്പഷ്ടവർണോദ്യോസ്തുതി നമസ്കാരാദികളാൽ ക്ലിഷ്ടത പോവാൻ സേവിച്ചീടിനോരളവു സന്തുഷ്ടനായിടും ജഗത് സൃഷ്ടാവിനോടു ചൊന്നാർ. ഉണ്ടായ വിശേഷം കെട്ടഗ്നിയെ വിധാതാവും കൊണ്ടാടി വിളിച്ചരുളി ചെയ്താനതു നേരം. ഒന്നിനും ഭവജ്വാല തട്ടിയാൽ അശുദ്ധിയിലൊന്നും കൊണ്ടുമേ ഭവാൻ അശുദ്ധി ഉണ്ടായി വരാ. ഭാസ്കര രശ്മികൾ ചെന്നെന്തെല്ലാം തൊടുമെന്നാൽ ഓർക്കുമ്പോൾ തൊട്ട വസ്തു ശുദ്ധമായി വരുമത്രേ. അജ്ഞാനികളായ പോലെ ഭവാൻ ഖേദിപ്പാനെന്തു ഭവാൻ ഖേദി. സുജ്ഞാനി ജനങ്ങളോടൊന്നും പറ്റുകയില്ല, സർവവും ഭക്ഷിച്ചാലുമില്ല ശുദ്ധതയടോ. ഹവ്യവാഹനനായ നിനക്കെന്നറിഞ്ഞാലും പാവകൻ ദുഃഖം തീർന്നു ദേവകളോടും കൂടി. പാവനന്മാരാം മുനിമാരുമായി വസിച്ചിതു, ലോകവും തെളിഞ്ഞിതു താപസവരന്മാരെ. ശോകനാശത്തിനു ചൊല്ലിയിടാം കഥ ഇന്നും കഥ.